വെൽക്കം ടു സ്മൈൽ വിത്ത് ശമ്പ്രൻ. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ബ്ലോഗ് ഇപ്പോഴും തീർന്നിട്ടില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളെ അനക്കാക്കിയാണ് നമ്മളെ ഇന്ന് കിച്ചൺ കൈയ്യെടുക്കാൻ പോകുന്നത്. നമ്മളെ അനിയന്മാർക്കൊക്കെ ഇന്ന് എക്സാമാണ്, കുറച്ച് ദിവസങ്ങളിലെ അവർക്ക് ഇനി എക്സാമാണ്. അപ്പൊ അവർ ഫുൾ അതിന്റെ ടെൻഷനിലും പഠിത്തത്തിലൊക്കെയാണ്. അപ്പൊ ഇന്ന് അനക്കാക്ക ശരിക്കും നന്നായിട്ട് കുക്ക് ചെയ്യും. പക്ഷെ അനക്കാക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ സാധാരണ ലീവ് ഇരുന്നു. ഇപ്പൊ ഞങ്ങളുടെ രണ്ടാളെയും ജോലി ഷിഫ്റ്റ് ഒക്കെ മാറി അനക്കാക്ക, കാരണം ഞാനും അനക്കാക്കയും പിന്നെ ഇതുവരെ ചെയ്ത ഷിഫ്റ്റ് മാറി. എനിക്ക് ജോലിയിൽ ഇപ്പോൾ ഞാൻ ആഫ്റ്റർനൂണും അനക്കാക്ക മോർണിംഗുമാണ്. അനക്കാക്ക് ഇപ്പോൾ സാറ്റർഡേ ലീവ് കിട്ടുന്നുണ്ട്, അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് അനക്കാക്ക. അപ്പോൾ അനക്കാക്കയാണ് ഇന്നത്തെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം അനക്കാക്കൻ്റെ കയ്യിലാണ്. ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫുൾ എല്ലാം അനക്കാക്ക ഒറ്റക്ക ചെയ്യണം കേട്ടോ. ഒന്നും ആരെ ഹെൽപ്പും ഇല്ല. അതെല്ലാവർക്കും അറിയണമല്ലേ. അപ്പൊ സ്മൈൽ വിത്ത് ഷമിലേക്ക് വീണ്ടും സ്വാഗതം. മലപ്പുറത്ത് നിന്ന് അൻവർ, കണ്ണൂരിൽ നിന്നും മിസ്റ്റർ അജു. മിസ്റ്റർ അർജുൻ ആണ് പേര്, പക്ഷെ അജു നമ്മൾ വിളിക്കുന്നു. അജുവിന്റെ എക്സാം ആണ്, അതുകൊണ്ട് നമുക്ക് അവരൊക്കെ ഒരു എന്താ പറയാ ഫ്രീ ആണെന്ന് അവരൊന്ന് പഠിക്കാൻ മാത്രം വേറെ ഹെൽപ്പിനൊന്നും. നമ്മൾ ഉണ്ടാക്കണത് എന്താ? കുഴിമന്തി. കുഴിമന്തി ഇന്ന് അനക്കാക്ക നമ്മളെ വെഡിങ് ആനിവേഴ്സറിന്റെ അത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കുഴിമന്തിനെ പറ്റി അജുവിന് എന്താ അറിയാം? അടിപൊളിയാണ്. അതല്ലേ ചോദിക്കുന്നത്, കുഴിമന്തി പറഞ്ഞാൽ എന്താ? കുഴിമന്തി പറഞ്ഞ ചിക്കൻ എല്ലാം ഉണ്ടാക്കി കുഴിച്ചിടല്ലേ. കുഴിച്ച് അല്ലേ? ആണോ? ആണ് തോന്നുന്നു. പക്ഷെ നമ്മള് നമ്മളിതിനകത്ത് കുക്കറിനകത്ത് കുഴിച്ചു. ഞങ്ങൾ ന്യൂസിലാൻഡിൽ കുഴി ഇല്ലാത്തോണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് കുഴിമന്തിയാണ്. പക്ഷെ നമ്മള് ട്രൈ ചെയ്ത് നോക്കും, അപ്പൊ പറയാൻ പറ്റും whether it's good or no. അതെ. ഇനി വീട്ടിൽ ചെറിയ ശോകമൂകത ഉണ്ട്, എക്സാമിന്റെ ഇതാണ്. അപ്പൊ അടുത്ത രണ്ടു മൂന്ന് ആഴ്ച കഴിയുമ്പോൾ നമ്മള് ശരിയാവും അല്ലേ? പെരുന്നാളൊക്കെ കഴിയുമ്പോൾ ഇവിടെ ഉഷാറാവും. അപ്പോൾ കുറെ എക്സാം ഒക്കെ തീരും. കടന്നോളൂ. എല്ലാവർക്കൊക്കെ ആദ്യം എന്തൊക്കെ ചെയ്ത് വെച്ചിരുന്നു അതൊന്ന് കാണിക്കാം. ഇതിനകത്ത് ചിക്കനും എന്താ പറയാ പെപ്പർ സോൾട്ട് ഇത് നമ്മള് ബോയിൽ ചെയ്യണം. ഒരു ഇതൊരു കൈ കണക്ക് ഒരു 2 ലിറ്റർ വാട്ടർ ഉണ്ടാവും ഇതിനകത്ത്. അത് വെച്ച് ബോയിൽ ചെയ്യണം. ബോയിൽ ചെയ്ത് നല്ല തണുപ്പിച്ച് അതൊക്കെ പ്രഷർ കുക്ക് ചെയ്യും. മീൻസ് വിസിൽ ഇട്ട് അടിക്കുന്നില്ല, വിസിൽ അടിക്കാണ്ട് ചെയ്യും. ഓക്കെ. അപ്പൊ ഇത് വേവിക്കാൻ വേണ്ടി വെച്ചേക്കുക. അങ്ങനെ അങ്ങനെ പോട്ടെ. ഇതെന്താണ്? ഇത് ടൊമാറ്റോ, അതേ തക്കാളി, പച്ചമുളക് ഇട്ടിട്ട് ജ്യൂസ് ആക്കി എടുത്തു. എത്ര തക്കാളി? ഒരു 3 തക്കാളി, വലിയ തക്കാളിയും ഒരു 6 മുളകും, നല്ല എരിവിനുള്ള 6 മുളകും, 3 തക്കാളി, വലിയ തക്കാളി. ചൂടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് സെപ്പറേറ്റ് എടുത്ത് പൊരിക്കണം. വെറും ബട്ടറിൽ പൊരിക്കുക. ഈ ബട്ടറിൽ നമ്മൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇല്ല. അപ്പൊ അനക്കാക്ക ഇനി വേവിച്ചു വെച്ച പെപ്പറൊക്കെ ഇട്ട് വേവിച്ചു വെച്ച ചിക്കൻ അനക്കാക്ക ഫ്രൈ ചെയ്യാൻ പോവാ. അല്ല തുടിയ, ഓക്കെ. ഇവിടെ നമ്മളെ സുന്ദരിക്കുട്ടി എണീച്ചിട്ടുണ്ട്. രീവി ഇത് ഉറക്കത്തിലാണ്, ഇവിടെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കണ്. ഈ ഫോട്ടോ ഉണ്ടോ? നമ്മുടെ അനിയന്മാരുടെ ഫോട്ടോ ആണ്. നമ്മളന്ന് മറ്റേ വിഷുവിന് എടുത്ത ഫോട്ടോ. അടിപൊളിയല്ലേ? അക്ക ഇവിടെ നമ്മുടെ ചിക്കനൊക്കെ എടുത്ത് ഇനി സെപ്പറേറ്റ് പൊരിക്കാൻ പോവാ. അനക്കാക്ക നല്ല ബട്ടറിന്റെ സ്മെല്ല് വരുന്നുണ്ട്. ഈ ചിക്കനിൽ എനിക്കൊക്കെ ജസ്റ്റ് പെപ്പറും ഉപ്പും മാത്രം ഇട്ടിട്ടുള്ളൂ. ഈ പെപ്പറും ഈ നമ്മൾ ചിക്കൻ വേവിച്ച ഇതാണ് ഇതിന്റെ മെയിൻ, ഈ കുഴിമന്തിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടുന്ന സാധനം. ഇതിലാണ് നമ്മൾ അരിയൊക്കെ തിളപ്പിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആ വെള്ളത്തിൽ തന്നെ അരി തിളപ്പിക്കണം. അപ്പൊ ഞാൻ എന്താ ചോദിച്ചാൽ, ഇപ്പൊ ചിക്കൻ നിങ്ങൾക്ക് ചിക്കൻ പൊരിക്കാൻ പോകണം അല്ലേ? അപ്പൊ എനിക്ക് ഇപ്പൊ നമ്മളെ ചിക്കൻ ഇതാ പൊരിച്ചോണ്ടിരിക്കാണ്. കണ്ടല്ലോ, നമ്മൾ ചിക്കൻ ഓൾറെഡി വെന്തിട്ടുണ്ട്. എന്ത് ജസ്റ്റ് ഒന്ന് ഈ ബട്ടറിൽ ഇത് ഇട്ടിട്ട് സോട്ട് ചെയ്യണം അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഈ ഇതിന് വേണ്ടിട്ട് എനിക്ക് പറഞ്ഞു ഉള്ളി വേണം. അപ്പൊ ഞാൻ ഉള്ളി അരിയാണ്. നമ്മുടെ ചിക്കൻ എനിക്ക് ബട്ടറിൽ പൊരിച്ചോണ്ടിരിക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. 4 വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ബാക്കി എന്തൊക്കെ അരിയാ വേണം എനിക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താ വേണ്ട എനിക്ക്? അതെന്താ? അത് തിരിക്ക് കൊടുക്കാൻ വെള്ളം പറഞ്ഞു. അത് ഞാൻ അരിഞ്ഞു കൊടുക്കാം. എന്നാ ഓക്കെ കേട്ടോ, നമുക്കിത് കാണാം. ചിക്കൻ നമ്മൾ മാറ്റി വെച്ചു പൊരിച്ചിട്ട്, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അതുപോലെ എടുത്ത് മാറ്റി വെച്ചു. നമ്മൾ ബട്ടർ ചേർത്ത്
ഉള്ളിയും ഇതൊക്കെ വഴറ്റണതിന് വേണ്ടിട്ട്. ഓക്കെ, ഈ ചെമ്പില് എനിക്കൊക്കെ ബട്ടർ ഉരുക്കാൻ പോലെ. ഓക്കെ, ഇനി അടുത്തെന്താ? എന്നിട്ട് ഇതിനകത്ത് പട്ടിൻ, നമ്മുടെ നാട്ടിലെ കറുകപ്പട്ട, പിന്നെ ഇതിനെന്താ പറയാ, എന്താ പറയാ, ക്ലോസ് അല്ല, ക്ലോസ്, ഗ്രാമ്പു, ഗ്രാമ്പു അതിടണം. അതിട്ടിട്ട് ഏലക്കായ വേണ്ട, പട്ടയും ഗ്രാമ്പും ബേ ലീവ്സും മാത്രം ഇട്ടോ. ഒരു ഇല ഉണ്ടല്ലോ ബേ ലീവ്സ്, അതും പട്ടയും ഗ്രാമ്പും മാത്രം ഇടാനാണ് എനിക്കൊക്കെ പറയണത്. പിന്നെ ഉള്ളി എനിക്കൊക്കെ ഉള്ളി എടുത്തോണ്ട് വരും. ഓൾറെഡി ചൂടായി മുത്ത. സുന്ദരി അവിടെ ഭയങ്കര പിണക്കത്തിലാട്ടാ, ഓറഞ്ചൊന്നും കഴിച്ചില്ല, അവിടെ വെച്ചിരിക്കുന്നിട്ട് നമ്മളിപ്പോ വാറ്റണമല്ലോ. ഉള്ളി വാറ്റിക്കൊണ്ടിരിക്കാണ്, ബേലീഫും അതുപോലെ തന്നെ ക്ലോസും എല്ലാം ഇട്ടിട്ട് നല്ലൊരു സ്മെല്ലുണ്ട്, നല്ല അടിപൊളി സ്മെല്ല്. ഇത് വേവിക്കണം മൂടിയിട്ട്. ഓക്കെ, നമുക്ക് അത് അടച്ചു വെച്ചു. ഇത് ഗരം മസാല അല്ല, ഇത് ഗരം മസാല ആണ്. ആണോ തുട്ടിയ ഉറപ്പാ? അങ്ങനെ അതിനകത്ത് നമ്മള് ഒരു ഫുൾ ടീസ്പൂൺ ഗരം മസാല ചേർക്കണം കേട്ടോ. നോക്കട്ടെ സ്മെല്ല് ചെയ്ത് നോക്കട്ടെ. ഇതിനകത്തേക്ക് ഒരു ഫുൾ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ, ഇതിനകത്ത് കുറച്ചുകൂടി ഇടും. പച്ചമണ്ണം മാറണല്ലോ. നമ്മളതില് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നന്നായിട്ട് ഇളക്കുക. ശരിക്കും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഇനി എന്താണ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സാധനം ഉണ്ടല്ലോ, ടൊമാറ്റോയും ഗ്രീൻ ചില്ലി അല്ലേ, അതിൻ്റെ ഒരു മിക്സ്ചർ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കാണ്. എത്ര തക്കാളി എടുത്തിരുന്നു? മൂന്ന് തക്കാളിയും ആറ് മുളകും. മൂന്ന് തക്കാളി ആറ് പച്ചമുളകും ഉള്ള മിക്സ്ചറാണ് ഇത്. അൻകാക്ക് ഒഴിക്കാൻ പോണേ. വാ, നല്ല കളറുണ്ട്, നല്ല തക്കാളി തന്നു അതത്, അടിപൊളി. ഇതിന് പുറമെ നമ്മള് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ അല്ലേ, അതിന്റെ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളമല്ലേ, പെപ്പറും ഒക്കെ ഇട്ടിട്ട് അതും കൂടെ എനിക്കാക്ക ഒഴിക്കണം. അപ്പൊ ആ ചിക്കൻ്റെ ആ സത്തൊക്കെ അതിലുണ്ടാവും അല്ലേ. തളക്കണം. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടട്ടോ, അത് ഓരോരുത്തരുടെ സ്റ്റൈലിനനുസരിച്ച് കിട്ടില്ല. നമുക്ക് ഓൾറെഡി ചിക്കൻ ഒക്കെ ഇതിൽ തന്നെയാട്ടോ വേവിച്ചത്, വേവിച്ച ആ അതേ വെള്ളമാണ്. അപ്പൊ എനിക്ക് ഇപ്പൊ അരിയൊക്കെ ഓൾറെഡി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര ഗ്ലാസ് അരി ഉണ്ട്? അഞ്ച് ഗ്ലാസ് അരി. ഇതിന് എത്ര വെള്ളം എനിക്ക് എടുക്കണം? അഞ്ച് ഗ്ലാസ് അരിക്ക് ഒരു ഒരു ഗ്ലാസ്സിന് എത്ര വെള്ളം? ഒന്നര ഗ്ലാസ് വെള്ളം. ഓക്കെ, അതാണ് അതിന്റെ പ്രപ്പോസിഷൻ അല്ലേ. മൂടി വെക്കാം. ഇനി സാധാരണ നമ്മൾ അരി വേവിക്കുന്ന അരി അരി അതിനകത്ത് തിളച്ച് വേണം. എന്നിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോകാം. എനിക്ക് വൃത്തിയായിട്ട് കഴുകട്ടാ. എത്ര കഴുകിയാലും മതിയാവും. അനിയന്മാരുടെ ഫൈനൽ എക്സാം ആണ് ഇതുകൊണ്ട് കഴിഞ്ഞ കോഴ്സ് തീരണം. അപ്പൊ ഫുഡൊക്കെ റെഡി ആക്കിട്ട് എനിക്ക് അവരെ വിളിക്കൂലേശം. പകുതിയിലേറെ ബന്ധിട്ടുണ്ട്, ഒരു പകുതിയിൽ ഒരു 75% ബന്ധുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ചിക്കൻ ഒക്കെ ഇതിനെ നമ്മളെ ചിക്കൻ വരി വരിയായി വീണുകൊണ്ടിരിക്കാണ് നമ്മുടെ കുഴിമന്തിയുടെ മുകളിലേക്ക്. ഇങ്ങനെ തന്നെയാണ് ശരിക്കുള്ള കുഴിമന്തി. പക്ഷെ പറയണോണ്ടൊന്നും തോന്നരുത്, എനിക്കൊക്കെ എന്തുണ്ടാക്കിയാലും ടേസ്റ്റാ അല്ലേ. എല്ലാരും പറയല്ലേ, എനിക്കാക്ക എന്റെ വിനയം അത് സമ്മതിക്കാൻ എനിക്ക് അങ്ങനെ അനുവദിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കാക്ക് ഭയങ്കര കൈപുണ്യം. എനിക്കൊക്കെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ്. ഇവിടെ ഗ്ലാസ് മുറിഞ്ഞിട്ട്, എനിക്കങ്ങനെ കൈ മുറിഞ്ഞിട്ടുണ്ട് ഗ്ലാസ് ഇട്ടിട്ട്. ഇവിടുത്തെ ഡോക്ടറാണ് മിഥുൻ, ഡോക്ടർ മിഥുൻ. ആരൊരാള് ഇവിടെ ഗ്ലാസ് പൊട്ടിയ ഗ്ലാസ് എല്ലാം ഒളിപ്പിച്ചു വെച്ചു. എനിക്കാക്ക് ആ ഗ്ലാസ് എടുത്തപ്പോ എനിക്കങ്ങനെ കൈ മുറിഞ്ഞു. എനിക്കൊക്കെ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ സേവ് ഇപ്പൊ വരും. സ്പെഷ്യൽ കുഴിമന്തി റെഡി ആയി. നമ്മൾ അജു മുളക് വിളമ്പാണ്. എല്ലാവർക്കും ഒരു ശോക മൂകതയാണ്. നമ്മുടെ പണ്ടാരിയൊക്കെ ഇപ്പൊ കുക്കിങ്ങേ ചെയ്യാറില്ല, പണിക്കും പോവില്ല, കുക്കിങ്ങും ചെയ്യൂല, പരീക്ഷണെന്ന് വെറുതെ ഇരിക്കുക. നമ്മളെ ടോണി, നാണക്കാരൻ ടോണി ഭയങ്കര ഷൈ ആണ്, ഭയങ്കര ക്യാമറ ഷൈയാ. അവൻ പൊതുവെ അല്ലെങ്കിലും ഗ്ലാമർ ഉണ്ടല്ലോ. എന്തെത്ര ചിരിക്കാന്, ഞങ്ങള് നാളുള്ളവരെ പ്രത്യേകം സെലക്ട് ചെയ്തണല്ലോ. നമ്മളെ വീട്ടിൽ ആരൊക്കെ കുറവുണ്ടല്ലോ. തൊമ്മനോട്, തൊമ്മനൊരു വലിയ കുറവല്ലേ. അപ്പൊ അനക്കക്ക എല്ലാവർക്കും നന്നായിട്ട് വിളമ്പി കൊടുക്ക. കുഴിമന്തി അപ്പൊ നമ്മളെ പണ്ടാരിയാണ് ആദ്യമായിട്ട് കഴിക്കാൻ പോണത്. പണ്ടാരിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആരുണ്ടാക്കിയത് പണ്ടാരിക്ക് ഇഷ്ടപ്പെടാറില്ല. ഇവിടെ വലിയ ചിക്കൻ പീസിന് വേണ്ടിട്ടുള്ള തെരച്ചിലാണ്. പക്ഷെ ഉള്ള കോഴി തന്നെ ആകെ മീനച്ചാറുണ്ടല്ല. അപ്പൊ സത്യം പറഞ്ഞ ഞങ്ങളടുത്ത് തൈരൊന്നും ഇല്ല. ഇന്ന് ഒത്തിരി ദാരിദ്ര്യാവസ്ഥയിലാണ്. അപ്പൊ തൽക്കാലം കുഴിമന്തിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ലയിച്ച സാധനം കിട്ടോ നമുക്ക്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഉണ്ടോ ഇതിന് മിഥുന്? ഇത്രയും കാലത്തിൽ ആര് കുക്ക് ചെയ്താലും പറയില്ല, ഇത് അനക്കാക്കിയതുകൊണ്ട് നിവർത്തില്ല. അതെ. അനിയന്മാർക്കൊക്കെ എക്സാം ആണപ്പോ നിങ്ങളെല്ലാരും കാണുന്നവരൊക്കെ ഞാനും പ്രാർത്ഥിച്ചോളൂ, ഒരു മാസം കൂടെ ഉള്ളു. തൈരൊന്നുമില്ലേ, പപ്പടം ഇല്ല, പപ്പടം പൊരിക്കണോ? ആസ് യൂഷ്വൽ ഇക്ക വെച്ച എപ്പോഴും നല്ല രസമാണ്. ഇപ്രാവശ്യം അടിപൊളിയായിരുന്നു. ഒരുക്കിടുന്ന ഫുഡ് തന്നെയാണ്. ഇക്കയ്ക്ക് ഭയങ്കര കൈപ്പുണ്യമാണ്. ഉറക്കം തൂങ്ങിട്ടാണെങ്കിലും തമ്മ ഭക്ഷണം കറക്റ്റ് ആയിട്ട് കഴിക്കുന്നുണ്ട്. ഉറക്കം തൂങ്ങിയില്ല, പഠിച്ചിട്ട് തല പെരുത്തിരിയ.